ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ് അരിനുറുക്ക്. അരിനുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഞാനിവിടെ 1 കപ്പ് ചോറ് വെക്കുന്ന അരി 4 മുതൽ 5 മണിക്കൂർ വരെ കുതിർത്ത് വെച്ച് അരച്ചെടുത്തതാണ്. അല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണിത്. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ കടലപ്പൊടി, 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ അരിപ്പൊടി. ഇത് മാവ് കുറച്ച് ടൈറ്റ് ആവുന്നത് നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ അരിപ്പൊടി. ഇത് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തത്. പിന്നെ ആവശ്യമുള്ളത് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പിഞ്ച് കായത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് 1/2 കപ്പ് ഉഴുന്നും 1/4 കപ്പ് പച്ചരിയും നന്നായി വറുത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ആണ് ഞാൻ എടുത്തത്. പിന്നെ ആവശ്യമുള്ളത് 1/2 ടീസ്പൂൺ കരിഞ്ജീരകം, കൂടെ തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം. പിന്നെ പൊരിക്കാൻ ആവശ്യമായ എണ്ണ, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ മാവിലേക്ക് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, ആവശ്യത്തിന് മാത്രം ചേർക്കുക. പിന്നെ അരിപ്പൊടി ചേർക്കുമ്പോൾ എല്ലാം ചേർക്കണ്ട, ആവശ്യത്തിന് നോക്കിയിട്ട് മാവ് ഒന്ന് ടൈറ്റ് ആക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ 1/4 കപ്പ് അരിപ്പൊടിയാണ് ചേർത്തത്. ഇത് മിക്സ് ചെയ്തിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഞാൻ ആ മാവിനെ നന്നായി കൈകൊണ്ട് കുഴച്ച് ഈ പരുവാക്കിയിട്ടുണ്ട്. 1/4 കപ്പ് പത്തിരിപ്പൊടി മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. നമുക്ക് വെള്ളം ചേർത്ത് അരയ്ക്കുന്ന സമയത്ത് ചെറിയ തരിയോടുകൂടി വേണം അരി അരയ്ക്കാൻ. നിങ്ങൾ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ 1/2 കപ്പ് വരെ അരിപ്പൊടി ഉപയോഗിക്കാം. ഞാനിപ്പം 1/4 കപ്പേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനെ റൗണ്ടായിട്ട് ചുറ്റിച്ചെടുക്കണം, നുറുക്കിൻ്റെ ഷേപ്പിൽ ചുറ്റിച്ചെടുക്കണം. അതിന് മുന്നേ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെക്കാം. അത് ചൂടാവുന്ന ടൈമിൽ നമുക്കിതെല്ലാം ചുറ്റിച്ചെടുക്കാം. നുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഈ സേവനായിൽ ഈ സ്റ്റാറിൻ്റെ ചില്ലിട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് എണ്ണ തടവണം. ഇതിൻ്റെ ഉള്ളിലും അതേപോലെ ഈ ചില്ലിൻ്റെ മുകളിലും ഒന്ന് എണ്ണ തടവണം. എന്നിട്ട് ഈ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് നുറുക്കിൻ്റെ ഷേപ്പ് ആക്കി എടുക്കാം നമുക്ക്. നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു മരത്തവി എങ്ങാനും എടുത്ത് ഈ പ്ലാസ്റ്റിക് ഷീറ്റിൽ നമ്മൾ ചുറ്റി വെച്ച നുറുക്കിനെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പം 2 എണ്ണം ഇട്ട് കൊടുക്കട്ടെ. നുറുക്ക് പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനെ ഇതേപോലെ ചുറ്റിച്ചെടുക്കാം. ചെറുതോ വലുതോ എങ്ങനെ വേണമെങ്കിലും ചുറ്റിച്ചെടുക്കാം.
ഇവിടെ ഇപ്പോൾ 3 ഞാൻ ഇട്ടിരുന്നു. ആദ്യം ഇട്ടതൊക്കെ ഏകദേശം ആയി തുടങ്ങി. ഒന്ന് ആയതിനു ശേഷം തിരിച്ചിടുക. ഇപ്പെട്ടതാണ്, അതുകൊണ്ടായിട്ടില്ല. നന്നായിട്ട് ഇതുപോലെ തിള വരുന്നത് കുറഞ്ഞു വന്നു. ഇതിന് തിളപ്പം കുറവാണ് വരുന്നത്. അപ്പോൾ ഏകദേശം വെന്തെന്നാണ് ഇതിൻ്റെ അർത്ഥം. നന്നായി വെന്താൽ നമുക്കെടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ നുറുക്കൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇടണം. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ എണ്ണ നന്നായി പിടിക്കും. അല്ലാതെ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ നുറുക്ക് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ